ദൈവത്തിന് സ്തുതി. ക്രിസ്താനുകരണത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. രണ്ട് എപ്പിസോഡുകളായി നമ്മൾ പ്രാർത്ഥനയെപ്പറ്റി മാത്രം ധ്യാനിക്കുകയായിരുന്നു, മനസ്സിലാക്കുകയായിരുന്നു. കാരണം പ്രാർത്ഥനയ്ക്ക് അത്രമാത്രം വിലയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഇതാണ് രഹസ്യം, ഇതാണ് ശക്തിയുടെ രഹസ്യം, ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ യഥാർത്ഥമായ ശക്തി. ഈ ശക്തിയിലേക്കാണ് ദൈവം നമ്മളെല്ലാം വിളിച്ചിരിക്കുന്നത്. ഇത് യേശുവിലുണ്ടായിരുന്നു, ശിഷ്യരിലുണ്ടായിരുന്നു, വിശുദ്ധരിലുണ്ടായിരുന്നു, ഇന്നും ജീവിച്ചിരിക്കുന്ന വിശുദ്ധരിലും ഇതുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥനയിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയുടെ പ്രബോധനം അനുസരിച്ചുള്ള മൂന്ന് രീതിയിലുള്ള പ്രാർത്ഥനകൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് നമ്മൾ കണ്ടു. അതൊന്നായിരുന്നു നമ്മുടെ ശബ്ദം കൊണ്ടും, രണ്ട് നമ്മൾ ധ്യാനിക്കുന്നു, മൂന്ന് നമ്മൾ കോണ്ടംപ്ലേറ്റീവായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഏകാഗ്രതയിൽ ധ്യാനാത്മകമായ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളെപ്പറ്റി നമ്മൾ ചിന്തിച്ചു. മത്തായി സുവിശേഷത്തിൻ്റെ 7:7 ഇങ്ങനെ യേശു പറഞ്ഞു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. സഭയുടെ പ്രബോധനം അനുസരിച്ച് പ്രാർത്ഥന ഇത് തന്നെയാണ്. മൂന്ന് രീതിയിലുള്ള പ്രാർത്ഥനകളിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒന്ന്, സഭ പറയുന്നു, പ്രബോധനം പറയുന്നു, നമ്മുടെ ശബ്ദം ഉപയോഗിച്ചുള്ള പ്രാർത്ഥന, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. ചോദ്യം, ഒരു ചോദ്യം ചോദിക്കാനായി ശബ്ദം വേണം. ശബ്ദത്തിലൂടെയാണ് ചോദ്യങ്ങൾ ചോദിക്കപ്പെടുന്നത്. അവിടെ ശബ്ദം ഉപയോഗിച്ചുകൊണ്ടാണ് ദൈവവുമായി ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്, ദൈവവുമായി അവിടെ ഒരു ആശയവിനിമയം നടക്കുന്നത്, പ്രാർത്ഥന സംഭവിക്കുന്നത്. അതുതന്നെയാണ് യേശു പറഞ്ഞത്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. രണ്ട്, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും. ദൈവവചനം തൻ്റെ കൺമുൻപിൽ വച്ച്, ദൈവവചനം എടുത്ത് നമ്മുടെ മുൻപിൽ വച്ച് നമ്മളൊരു അന്വേഷണം നടത്തുമ്പോൾ, നമ്മളത് ധ്യാനിച്ചുകൊണ്ട് അന്വേഷിക്കുമ്പോൾ, രണ്ടാമത്തെ കാറ്റഗറി ധ്യാനാത്മകമായ പ്രാർത്ഥന, മെഡിറ്റേറ്റീവ് പ്രയർ, അത് നമ്മൾ അന്വേഷിക്കുമ്പോൾ, വീണ്ടും വീണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരു പ്രാവശ്യം ധ്യാനിക്കുമ്പോൾ മനസ്സിലാകണമെന്നില്ല, ഒരു പ്രാവശ്യം അതിനെപ്പറ്റി പ്രാർത്ഥിച്ച് ധ്യാനിക്കുമ്പോൾ വെളിപാടുകൾ ലഭിക്കണമെന്നില്ല, അതിൻ്റെ ഉൾക്കാഴ്ചകൾ ലഭിക്കണമെന്നില്ല, വചനത്തിൻ്റെ ശക്തി ആഴങ്ങളിലേക്ക് ഇറങ്ങി പറ്റണമെന്നില്ല. പക്ഷേ അത് അന്വേഷിക്കുന്ന ഒരു വ്യക്തി അത് കണ്ടെത്തും. വീണ്ടും മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഏറ്റവും ലാസ്റ്റായ കോണ്ടംപ്ലേറ്റീവ് ടൈപ്പ് പ്രയർ, അതിൽ മുട്ടുന്നതാണ്, അത് അതിന് കോൺസെൻട്രേഷൻ ആവശ്യമുണ്ട്. അതിന് വെറുതെ ഓടി വന്ന് പ്രാർത്ഥിക്കാനിരുന്നാൽ ദൈവവുമായി, യേശു ഞാനിലും എന്നിലും ഞാൻ യേശുവിലും ആകണമെന്നില്ല. അതിന് ഒരു ധ്യാനം, അത് അതിനൊരു ഡീപ്പൊരു റലമുണ്ട്, ഡീപ്പായിട്ടൊരു ഏരിയ ഉണ്ട്, ഡീപ്പായിട്ട് ആഴമുണ്ട് അതിന്. ആ ആഴത്തിലെത്തണമെങ്കിൽ നമ്മൾ നിരന്തരം മുട്ടിക്കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ യേശു ഈ പ്രസംഗം നടത്തുന്നത് മലമുകളിലാണെന്ന് ബൈബിൾ പഠിക്കുന്ന നമുക്ക് എല്ലാവർക്കും, ബൈബിൾ വായിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ യേശു മത്തായി 7:7 ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്ന് പറയുന്നു. ഇവിടെ ഇതാ മത്തായി 8:1 മുതൽ ഈ കാര്യം ചെയ്യുന്ന അനേകം വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റും. അതിൽ 8:1 ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യേശു പറഞ്ഞതിനെ കേട്ടുകൊണ്ട് ഇതാ ഒരു കുഷ്ഠരോഗി യേശുവിനോട് ചോദിക്കുകയാണ്, യേശുവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈ കുഷ്ഠരോഗി ഒരുപക്ഷെ യേശു ആ പ്രാർത്ഥന അല്ലെങ്കിൽ യേശു ആ വചനം അവിടെ പ്രഘോഷിച്ചുകൊണ്ടിരുന്നപ്പോൾ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യേശു പറഞ്ഞുകൊണ്ട് നിന്നത് കേട്ടുകൊണ്ട് നിന്നൊരു വ്യക്തിയാകാം. ഇത് കേട്ട ഉടനെ ഈ വ്യക്തി ഇത് പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് വചനത്തെ വിശ്വസിച്ചുകൊണ്ട്, വചനത്തെ ആശ്രയിച്ചുകൊണ്ട്, വചനത്തെ മനനം ചെയ്തുകൊണ്ട് ഇതാ ചോദിക്കുകയാണ് യേശുവിനോട്, യേശുവേ, എൻ്റെ കുഷ്ഠരോഗം എനിക്ക് മാറ്റിത്തരണം. യേശു അവനെ കൈ നീട്ടി, അവൻ ആ ആയിരിക്കുന്ന അടുക്കിലേക്ക് യേശുവിൻ്റെ കരങ്ങൾ നീട്ടി, അവനെ സ്പർശിച്ചുകൊണ്ട് യേശു പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ബൈബിൾ പറയുന്നു, തക്ഷണം അവൻ്റെ കുഷ്ഠം അവനെ വിട്ടുമാറി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥനയിൽ സംഭവിക്കുന്നതും ഇതുതന്നെയാണ്. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, നമ്മൾ യേശുവിനോട് ചോദിക്കുമ്പോൾ, നമ്മുടെ ശാരീരികമായി ഒരു പക്ഷേ നമുക്ക് കുഷ്ഠമൊന്നും ഇല്ലായിരിക്കാം, പക്ഷെ നമ്മുടെ ആത്മാവിനോ നമ്മുടെ മനസ്സിനോ എവിടെയെങ്കിലുമൊക്കെയോ പാപത്തിൻ്റെ കുഷ്ഠങ്ങൾ, പാപത്തിൻ്റെ രോഗങ്ങൾ, പാപാവസ്ഥകൾ നമ്മുടെ ഹൃദയത്തിലെല്ലാം ഉണ്ടാകാം.
നമ്മുടെ പ്രാർത്ഥനയിൽ, വ്യക്തിപരമായ പ്രാർത്ഥനയിൽ, അല്ലെങ്കിൽ മറ്റുള്ള പൊതു പ്രാർത്ഥനകളിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ യേശുവിനോട് നമുക്ക് ചോദിക്കാം, യേശുവേ എന്നെയും അങ്ങ് ശുദ്ധി കൊണ്ടുവരണമേ എന്ന്. പ്രാർത്ഥനയിൽ യേശു ശുദ്ധി കൊണ്ടുവരും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ നിമിഷം ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതങ്ങളിൽ ചോദിച്ചുകൊണ്ട് മാനുഷികമായിട്ടുള്ളതോ ആത്മീയമായിട്ടുള്ളതോ ശാരീരികമായിട്ടുള്ളതോ ആയ രോഗങ്ങളിൽ നിന്നും പുറത്തു വരുവാൻ, ശുദ്ധി ഉണ്ടാകുവാൻ ഈ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ അങ്ങ് നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ